ഇന്നത്തെ പെട്ടി പെറ്റ്സ് തിരുവനന്തപുരം അട്ടക്കുളങ്ങര നമ്മുടെ പുത്തൻ റോഡിലാണ് നിൽക്കുന്നത്. കൊക്കാറ്റസ് ഉണ്ട്, അമ്പർല കൊക്കാറ്റസ് അത് നമുക്ക് നോക്കാം. കിളികൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുന്ന ഈ രീതിയിലുള്ള ഒരു പറയൂ, എന്താണ് ഇതിന്റെ റെയിൻബോ ലോറി എന്നാണ് ഇവര് പറയുന്നത്. പഞ്ചവർണ്ണ തത്ത. തീർച്ചയായിട്ടും ഇതാണ് പഞ്ചവർണ്ണ തത്ത. ഇഗ്വാനാസ് കാണാമല്ലോ, നിങ്ങൾക്ക് കാണാം. നമ്മൾ കണ്ട പ്രോഗ്രാമുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇച്ചിരി വലുതാണ്, കൂറ്റ സാധനമാണ്. ഈ പക്ഷികളും മാത്രമല്ല, ഇനി കുറച്ച് വെറൈറ്റി ഫിഷസ് ഉണ്ട്, പിന്നെ കുറച്ച് പ്രാവുകളുണ്ട്. അതെല്ലാം കൂടെ മൻസൂർ ഭായ് പറയുന്നതായിരിക്കും.